ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിതാ കുറച്ച് പർച്ചേസിങ് ഇറങ്ങിയാണ്. ബട്ട് ദ വെദർ ഇസ് ടു കോൾഡ് ആൻഡ് റെയിനിങ് ഓൾസോ. സോ അയ്യോ അമ്പോ ഗൈസ്, തണുപ്പെന്ന് പറഞ്ഞാൽ ഓക്കെ ടു കോൾഡ് ബ്രോസ്. സോ നമ്മളിവിടെ ഇരിക്കുകയാണ്. എൻ്റെ പുന്ന, ഞാൻ എന്താ മൂന്ന് ക്ലോത്ത് ഇട്ടിട്ടാണ് ഈ തണുപ്പ്. കയ്യൊക്കെ ഇറക്കുന്നുണ്ടോ, വ്ളോഗ് എടുക്കാൻ പോലും പറ്റൂല, അമ്മാതിരി തണുപ്പാണ്. നല്ല വിൻഡുണ്ട് കേട്ടോ. കണ്ടില്ലേ ഗൈസ്, ഇതൊക്കെ ഓരോ സ്റ്റോഴ്സാണ്. ഓക്കെ, ഇതാ ഇവിടെ സൈക്ലിംഗ് ഉണ്ട്, ഇതൊക്കെ പാർക്കിംഗ് ഏരിയ. ഓക്കെ, കോൾഡ് മീൻസ് too cold bro. So too cold guys. This is one of the residential area in the Netherlands. Okay, in Amsterdam. Okay, there Floriande. Bro, this place is Floriande, right? Yes, we have to wait for 15 minutes. Oh, Floriande. This place is Floriande Winkel Center. Okay, down of Floriande Winkel Center. This is actually a town, like central town. Okay, so നമ്മളിതാ വേറൊരു സ്ഥലത്തേക്ക് വേണ്ടി പോവുകയാണ്. So we need to wait till the bus come. Okay, so തണുപ്പെന്ന് പറഞ്ഞാൽ സോ ഗൈസ്, ഞാൻ ബസ് കയറിയിരിക്കുകയാണ്. ദിസ് ഇസ് ദ ബസ് ഗൈസ്. ഇതാണ് ഇവിടുത്തെ ബസ്. ഓക്കെ, സോ ഇതൊക്കെയാണ് നെതർലാൻഡ് കാഴ്ചകൾ. സോ ഇവിടെ നിങ്ങളൊരു സ്ക്രീനിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് എവിടെയാണോ അടുത്ത സ്ഥലം പോകേണ്ടത് എല്ലാം നമുക്ക് അവിടെ കാണാൻ പറ്റും. പിന്നെ ഇതാ ക്യാമറ തന്നെ ഇവിടെ ഉണ്ട്. സോ ദീസ് ഓൾ ആർ ദ നെതർലാൻഡ്. നമ്മളിപ്പോൾ പോകുന്ന സ്ഥലം ഹൂഫ്ഡോഫ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്, ഹൂഫ്ഡോഫ് സെൻട്രൽ. സോ അവിടെയാണ് പോകുന്നത്. ഇത്തിരി ആശ്വാസമുണ്ട് ഗൈസ് ഇതിൻ്റെ അകത്ത് കയറിയ. ഓക്കെ, നമുക്കിപ്പോൾ ഇറങ്ങാൻ നേരത്താണെങ്കിൽ ഇവിടെ കണ്ട് ഇവിടെ ഒരു സ്റ്റോപ്പ് ഉണ്ട്. അതിൽ നമുക്ക് പ്ലസ് ചെയ്താൽ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലത്ത് ഇറങ്ങാൻ പറ്റും. പിന്നെ ഇതോ അവിടെയാണ് നമ്മുടെ കാർഡ് സ്കാൻ ചെയ്യുന്ന സ്ഥലം. കണ്ടോ, ഇതോ അവിടെ കാർഡ് സ്കാൻ ചെയ്യുന്നു. സോ ഐ തിങ്ക് ഇവിടെ ഇറങ്ങാറായിട്ടുണ്ട്. സോ ഇറങ്ങിയിട്ട് കാണാം. സോ ഗൈസ്, ഇതോ അവിടെ കണ്ടോ, ഇതോ ഇങ്ങനെയാണ് ഇവിടുത്തെ ബസ് ചാർജ് ചെയ്യുന്നത്. ഓക്കെ, കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബസ്, ഇങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത്. ഓക്കെ, ബസ് ഒരു നെക്സ്റ്റ് ബസ് സ്റ്റേഷനാണ്. സോ ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ അടുത്ത ബസ് വരുന്ന ടൈം കാണാം. കണ്ടോ, 1 minute. നമ്മൾ അടുത്ത ബസ്സിൽ കയറി. നമുക്ക് ഇനി പോകേണ്ട സ്ഥലമാണ് അവിടെ ഹൂഫ്ഡോഫ് സെൻട്രത്തിലാണ് നമുക്ക് പോകാനുള്ളത്. സോ അങ്ങനെ ഇതാ ഹൂഫ്ഡോഫ് സെൻട്രത്തിലെത്തിയിരിക്കുകയാണ്.
ഓക്കെ, ദിസ് ഇസ് ദ സെൻട്ര. ഗൈസ്, ഇത് ഞാൻ പ്ലാൻ ചെയ്തെടുത്ത വീഡിയോസൊന്നുമല്ല. ഞാൻ ജസ്റ്റ് നമ്മളൊന്ന് പർച്ചേസിന് വേണ്ടി ഇറങ്ങി, വീട്ടിൽ കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടി ഇറങ്ങിയത് കേട്ടോ. വെൽക്കം ടു നെതർലാൻഡ് വ്ളോഗ്സ്. അയ്യോ, ഇന്നത്തെ സണ്ണി ഡേ ആണ് ഗൈസ്. സോ ഞാൻ വിചാരിച്ചു ഒന്ന് ഇതുവരെ വന്നിട്ട് വീണ്ടും വെളിയിലോട്ടൊന്നും ഇറങ്ങിയില്ല. സോ നമുക്കൊന്ന് ഇവിടെ ഒന്ന് പുറത്തിറങ്ങിയിട്ട് എന്തൊക്കെയാണ് കാഴ്ചകൾ കാണണമെന്ന് നോക്കാം. ഓക്കെ, സോ നിങ്ങളും വന്നോളൂ, കാണിച്ചു തരാം. സണ്ണി ഡേ ആണെങ്കിലും എന്താ പറയുക, നല്ല തണുപ്പുണ്ട് കേട്ടോ. സോ യെസ്, വി ക്യാൻ ഗോ ആൻഡ് ചെക്ക്. ഓക്കെ, ദിസ് ഇസ് ദ ഓവർവ്യൂ. ഗൈസ്, ഇവിടെ ഒരു ജസ്റ്റ് എന്താ നമുക്ക് റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ വന്നിരിക്കാറുണ്ട്. സോ ഇതൊരു സെൻറ്ററാണ്. ഇവിടെ പറയുന്ന പേര് ഫ്ലോറിയാൻഡ് വിങ്കൽ സെൻറ്റർ. ഓക്കെ, അതാണ് ഇവിടുത്തെ സ്ഥലം. സോ കണ്ടില്ലേ ഗൈസ്, ഒരു നമ്മുടെയൊക്കെ ടൗൺ പോലെ ഇരിക്കും. നൈസ് വ്യൂ അല്ലേ? സോ ഇവിടെയൊക്കെ കണ്ടു, ഇവിടെ നമുക്ക് വന്നിരിക്കാം ലൈക്ക് ദാറ്റ്. സോ ഇവിടെയൊക്കെ എന്താ പറയുക, ജസ്റ്റ് ഒരു കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ജസ്റ്റ് ചെറിയൊരു പാർക്ക്, എന്താ പറയുക, പ്ലേ ഗ്രൗണ്ട് പോലത്തെ ലൈക്ക് ദാറ്റ്. ആരുമില്ലാതെ സ്വന്തമായിട്ട് എക്സ്പ്ലോർ ചെയ്യണ ഒരു സുഖമല്ലേ ഗൈസ്. സോ ഇങ്ങനെ നടക്കുകയാണ്, എവിടെ പോകണ്ടേ ഒന്നും അറിയത്തില്ല. ഇങ്ങനെ നടക്കുന്നു, ജസ്റ്റ് ഒരു മോർണിംഗ് വാക്ക്. ഇവിടെ ഒരു പാർക്കാണെന്ന് തോന്നുന്നു. ഇവിടെ പക്ഷെ പ്രവേശനമില്ല. ഇതാ കണ്ടില്ലേ പാർക്ക്. ഇത് കാർ പാർക്കിംഗ് ഏരിയ. സൈക്കിൾസ്, ഇവിടെ സൈക്കിൾസ് കൂടുതലാണ് കേട്ടോ. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും എന്താ സൈക്കിളിലാണ് കൂടുതലും ട്രാവൽ ചെയ്യുന്നത്. കണ്ടോ ഗൈസ്, ഇതൊക്കെയാണ് ഇവിടുത്തെ വീടുകളുണ്ട്. എന്ത് മനോഹരമാണെന്ന് നോക്കി. നൈസ് അല്ലേ? ക്ലീൻ, നീറ്റ്, നൈസ് വൈബ്. നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ എന്തെല്ലാം പറഞ്ഞാലും. സോ ഇതൊക്കെ ഇവിടുത്തെ വീടും കാര്യങ്ങളൊക്കെ. ഇല്ലേ ഗൈസ്, ഇവിടെ ഈ പറയുന്ന നമുക്ക് വേസ്റ്റൊക്കെ ഇടാൻ കണ്ടോ, ഇതങ്ങനെ ഇടാനും പറ്റത്തില്ല കണ്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു കാർഡ് തരുമോ ഇല്ല. അപ്പോൾ ഈ കാർഡിൽ ഇവിടെ വന്ന് കാർഡ് വയ്ക്കാൻ നേരത്തെ ഇത് തുറക്കത്തുള്ളൂ, എന്നിട്ടേ വേസ്റ്റ് ഇടാൻ പറ്റത്തുള്ളൂ, അല്ല വേസ്റ്റ് ഇടാനൊന്നും പറ്റത്തില്ല. ഓക്കെ, സോ ഹിയർ ഇവിടെ കണ്ടിട്ട് ഇഷ്ടം പോലെ വേസ്റ്റ്, ഓരോ ഗ്രീൻ വേസ്റ്റ് ഉണ്ട്, ഫുഡ് വേസ്റ്റിന് എല്ലാം സെപ്പറേറ്റ് ആയിട്ട് എല്ലാത്തിനും കാർഡ് കാണും. ആ കാർഡ് വെച്ച് ഒരു കാർഡ് സ്വൈപ്പ് ചെയ്താൽ മാത്രമേ തുറന്ന് ഓപ്പൺ ചെയ്ത് അതിൻ്റെ അകത്ത് ഇടാൻ പറ്റത്തുള്ളൂ. ഇതാ കണ്ടോ, ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കണ്ടോ പ്ലേസ്. ഗൈസ്, നടന്ന് ഇതാ നമ്മൾ റോഡിലെത്തിയിരിക്കുകയാണ്. ഓക്കെ, റോഡ് വീതിയിൽ കൂടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുകയാണ്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. നല്ല തണുപ്പുണ്ട്, പക്ഷെ കൊള്ള എന്ത് ഭംഗിയാ നോക്ക്. നൈസ്. നമുക്കൊന്നും വേണ്ട ടൂറിസ്റ്റ് സ്പോട്ടോ ഒരിടത്തും പോകണം, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നടന്നാൽ തന്നെ മതി. നല്ല വൈബാണ് ഇവിടെ. ഓക്കെ, ഒരു സ്പോട്ട് കിട്ടിയിട്ടുണ്ട്, കാണിച്ചു. കണ്ടോ ഗൈസ്, ഞാൻ ഇങ്ങനെ റോഡിൽ കൂടെ നടന്നു വരുന്ന വഴിക്കാണെങ്കിൽ ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ്. സോ ഇതാ കണ്ടോ, നൈസ് അല്ലേ? നൈസ് ലേക്ക് വൈബ്, സൂപ്പർ സ്പോട്ട്. നമുക്ക് ഇതിലൊന്ന് നടന്നു വയ്ക്കാമല്ലോ ഗൈസ്. നോക്കട്ടെ ഇതിലെ. എന്ത് ഞാൻ വന്ന ടൈം കൊള്ളാം കേട്ടോ, നല്ല
സമ്മർ സീസണും കൂടെ ആയതുകൊണ്ട് നോക്കിയേ. നൈസ് കേട്ടോ. എനിക്ക് വഴിയും പോലും അറിയത്തില്ല, അങ്ങ് നടക്കുകയാണ്. എവിടെ എത്തുമെന്നോ ഒന്നും അറിയില്ല. ജസ്റ്റ് നല്ലൊരു സ്പോട്ട് കണ്ടപ്പോൾ വാക്കിങ്ങിനൊക്കെ പറ്റിയ സ്പോട്ട്. ഇതാ നോക്കിയേ. സീന്. ഇതങ്ങ് അറ്റം വരെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ നടക്കാൻ. നോക്കൂ, ഇതൊക്കെ നമ്മളൊക്കെ എന്താ ഈ ഇംഗ്ലീഷ് പടങ്ങളിൽ കാണുന്ന സെയിം നമ്മൾ പടങ്ങളിൽ കണ്ട് ഇതാ ഇവിടെ നേരിട്ട് കാണുന്ന ഒരു ഫീല്. ഇതാ നോക്കി സ്പോട്ട് നോക്കൂ ഗൈസ്, ഒന്നും പറയില്ല ഗൈസ്. നൈസ് വ്യൂ, നൈസ് വ്യൂ ഗൈസ്. അങ്ങനെ നടന്ന് പറഞ്ഞ വഴിക്ക് ഇതാ ഇവിടെ കുട്ടികൾ കളിക്കുന്നുണ്ട് കേട്ടോ. അന്ന് കണ്ടോ ഗൈസ്, ഇവിടെ പ്ലേ ഗ്രൗണ്ടാണെന്നാ തോന്നുന്നത്. എന്താ ബാസ്കറ്റ് ബോൾ ഗ്രൗണ്ട്. കൊള്ളാം. നൈസ് സ്പോട്ട് ബ്രോ, നൈസ് സ്പോട്ട്. നൈസ് സ്പോട്ടെന്ന് പറഞ്ഞാൽ ഒന്നും പറയില്ല, നൈസ് സ്പോട്ട്. നമുക്ക് ആ പാലത്തിൻ്റെ അതിലൊന്ന് പോയി നോക്കാം. Close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on